കൊള്ളതിന് നാദങ്കത്തെ അണ്ടാതുപുരെ മൂറവെവൈസ്മത്തെ പീറ്റി കുടാലകും ഹലകയെ മൂറ വെവൈസ്മത്തെ ഇവറിൻ തറമക് ദുറിൻ തനാതിപോ ഏ ലഘും ഹലട്ട് മൂറ വ്യവസിപ്പേന സുലങ്ക ഹിമമ ഗലാകിനേയി സാഗര കാമരേതിരിപിട്ടു കോമഗായട പുട്ടുവത്തബാകിന് നൂറ വ്യവദിശ ബലാവുണ്ണി ഹദവതി ഊ ഹെമദുഖാക്മ തുണീ കരകാനടമേനി അതേതിപു ജംഗമധുരകത്തനി നാദവാനടവിയ കഥാകരണ സപൂഭവ സാഗര ധനി സാഗര ദുരകഥനെ ഗത്തെ ഗഹന സുരത്തിനി ദുരകഥനെ സംബന്ധകര സാഗര കണേ തബാകത്തെ ദാസ് പ്യാഗിനെ രത്തരാം ഒയാ കൊയത് ഏ ഹണ എനുംബരയ കെല്ല കഥാകരണി രഹസ്യമ്മിനി മങ് മങ് വ്യവകാവ അനുരാധപുരെ മങ് ഇക്കല തരാത് സാഗര അസരണോ സിനാസുനി തരഹനി നേത് നേ അപ്പി ചുട്ടക് ദുഃഖ് നോയിതീമോ മേ ഗമനഗന നോയിത്ത എം ഇന്ന് ബലന്ന കേവത് ഹൈ ബൊറു കിയാന്നേ സാഗരക്ക് തെനുവൻ തെമ്മേ കിയേ മങ് ഒയാഗാവ കിയല ഹിതേ നെത്ത് ഹിതെനവ ഏനാം ഏമ ഹിതന്നാം മട ശക്തിയ ദിന്ന രത്തരാൻ ഒയാഗാവട്ട് എന്ന് ഇക്മനട്ടും ദിന്നം ചൂട്ടി മെനിക്ക് ബിസിനസ്സൊക്കെ പാടുകറകാൻ നിപ്പാ ഇക്മനട്ട് നൂറേനവ മങ് കഥാകരണം മേ ഒക്കമ വെയിലു മാവ ഹദപു താത്താനെ ഏ വെയിലു ഏട്ട കരകന്നതേമോ ബുധു സർണായി പരസ്യമിങ് ഇന്നോണ് ബുധു സർണായി കീരതേ അന്നേ മന്ദന്നേ ഹേമമ എമത്തും വിസന്നിവിയ സാഗര ദുർഗതനെ പപ്പുമത തബാകന് ദാസ് പിയാകാത്തേ ഉദാസനാലു തിരുകിരണ് കോമ പത്തത്തറിയും ബേരി സാഗരക്ക് മൂന്നട്ട് വേട്ടിന് ഓട്ട് സീവേ യഥാ ഫാം ഹൗസക്ക് അവസാന ദിവസേ ഗവിക്ക് ഉദാസനെ ഇതാ കെല്ല ഉണ്ണേ മീ പപ്പു കൂട്ടേ എച്ചര മൺ ലംഗ്വേജ് കെല്ലകന് മങ്ങൈ മേമീ തന്നെ സാഗരട്ട് തമാകനമ ദുഃഖസിതുണി ചന്ന സാഗര ഹയ്യം കഥാകലേ എതും മാറു കരമിങ്ങുൻ ചന്ന തുവായ പിറ്റിൻ ദുഹകിനാവേ ഹദേശ്യാക്കായി കിയായ ഏയ് മച്ചാം ഓ കലബലിൻ അസുയേ നിക്കാം മച്ചാം ഏയ് അമ്മേ മം ഭയച്ചതറവ മങ്ങി തോമ്പേ പപ്പു ഹിരവിലാ കിയല പപ്പു ഹിരനോയിന് വിലാവാക് നെത്ത് ഏത്തയ കിയാന്നാക്മീൻ മേ ദുഃഖ് നോയിത് സിട്ടിയുത്തു വിലാവയ ഏയ് മച്ചാം കഥാകലേ വെവേ നാണ്യാന്ത് ചന്ന സാഗ്രദശ ബലുവി പുതുമേനി എലനിയാക്കോ താമ കുമ്പുറുകളുടെ വതുരരലനേ വെവേ വതുര ഹൊന്നട്ട പിരില്ല യാം ഹിട്ടം അമ്മ ഉമ്പട്ടത്തേക്ക് ചോട്ടക്കറകിനെ എന്ന ദവസക്ക് ജീവിതം ഈട്ടവട ബോഹോ വിനസു ദവസക്ക് ഏവ തെക്കാകിനും മീ പുഞ്ചി ലകംഹളെ റയ ഗവിയുതേ മീ കോമഗസ് അട്ടമ പുട്ടുദിക തബാകിന് ഏവ തബ കഥാകൃകര സിട്ടിയുതേ കാപാട് അലു തിരുവലിയ നൂറവെവേ നീന്തിയ കന്നിട്ട വേട്ടി ഏ എലിയ പതുൽട്ടം കിന്നാബസ തിപുണി വെവേ നൊഗംബറു ഹറിയട്ട് ഹെം എലിയ വേട്ടി തീയതി ലസ്സനേ സാഗര കൊട്ടക്കലിസമ പവന കെതകിന് വെവ അദ്ദര കുമ്പു കൊട്ടേക്ക് വാടുവി വെവട്ട കക്കുൽ തേക്ക് ദാകിന് ഉണ്ണേ പാന്തൽ നിസ വെവേ വതുര സീതലെ എങ്കട്ട വതിന് ഹിരുവേലിയെ ഏ സീതല മെക്കിയായി കോഹമാത് വെവേ നേയുത്തി ഹിരുവേലിയ എത്തിവിട്ടേ നാമു യാം മച്ചാം ഉമ്പ നാപ്പം മൻ ടിക്കക്കിങ് എന്നാം ചന്ന പുറുതു കാറേക്ക് ഓ തുകകിനകോ സീതല വെവുതിയ തുളുട്ട പെന്നേ സാഗരട്ട സീവേ ബതലേകൊട വെവേ ദവസമ്മ കഥകള പാസൽ സമയായി ചന്ന മച്ചാം അപ്പേ കേമ കൊച്ച റഹദനേത മച്ചാം അപ്പേ മിരിസ്മാലുവ ഏക്കനി മച്ചാം മീ മിരിസുയി വതുരായി വിതരായി തിക ഗമന കെന്നട്ട എത്തായ സാഗരട്ട സീതുണി മേ ദുഃഖം ഏ ഗമനട്ട ആശീർവാദയാ കരകത്തെയുത്തിയ തെങ് വിലാവ ദായായി ദാതുനായി ദനട മത്തായ പോറൂട്ട നെഗ അവസാന വിയൂത്തിയ മീ ദൈവീര സിനാസിനു മിസക വിനകുമാ കരന്നത് അണ്ടാതുപുര അഹസട്ട ഉടീം പുഞ്ചി ഹതപലുവാക് നെഗ തിപുണി
වැවුදිය මතට හඳ එළිය වැටී තිබුණේ සාංකාවෙන් මෙනි. නුවර වැව අවටුවේ පුදුමාකාර සිසිලසකි. සාගර වුන්නේ ඔවුන් නැවතංගත් පුංචි ලැගුම් මලේ පිටත පුටුවත් තබාගෙන හි වාඩි වීය. පුංචි පුංචි නිවාස ආකාරයට සකස් කළ මේ ලැගුම් මලේ වැව අද්දරටම වන්නට තිබූ කාමරය ගත්තේ සාගර චන්නත්ය. ඉන්න ඔබ්බේ ඇත්තේ එතරම් උස නැති අලුත් කොහොම වගාවකුත් වැව් ඉවුරුත් වැවත්ය. ඇත වැවුදිය මතට සඳ වැටී ඇති අයුරු මේ තරම් ඇතටත් පෙනේ. රජරට මහමෙවුනාව පැත්තෙන් හමායන දියසර රැලිති නගන වැවේ දියහඬ මීරු සංගීතරාවයක් මෙන් ඇසෙයි. වැවේ සීතල මෙතනට මෙන තරම්ය. මේ රැහැ කොහෙ ඉන්නවද සාගර සිතුවේ. එසේ සිතීමත් පපුවට අමිහිරි වේදනාව ගෙනෙන අතේකි. මෙයගේ මදු සමේ රාජ්‍යයයි. එහෙත් මේ තරම් දුකින් ඒ ගැන හිතෙන්නේ ඇයි? එදා අන්තිම සෙනසුරාදාවේදී සීතල ෆාම් හවුස් එකේ බිම ලනු කහපට් එක උඩ ගෙව්වේ මදු සමේ නොවේද? හැමදේම ගන්න. එතකොට මට සැනසීමයි. මේ මුහුණටම ලං වී ඇය කෙඳිරි අයුරු තැනු තැහෙන්නක් බඳය. ඒ ගෙවි ගිය මොහොතක් මොහොතක් පාසා සාගරට මතකය. අහිංසක කෙල්ල අවුරුදු 21ක් පුරා රැකී යවුවනේ පිවිතුරු බව. එදා ෆාම් හවුස් එකේ ලනු කහපට් එක මත රතු රෝස මලක පුංචි පෙත්තක හැඩයට සටහන්ව තිබුණේ. මේ ආදරය වෙනුවෙන් ඒ තරම් සාධාරණයක් කළ කෙල්ල ගැන තුන් හිතකින්වත් අහිතක් හිතෙන්නේ ඇයි? දැන් චූටි බබෙකුත් හිටින්න ඇති. එදා මේ පපුවට බරවිය ඒ කීවේ කොතරම් සතුටකින්ද? සාගරගේ මුහුණ පුරා තුනී දුබ්බර සිනාව පැතිරියගෙන ගියේ. අහිමි වූ අයයි කිසි දිනක නොහිතන මේ ආදරය ගැන තවත් දුකින් සිටිය යුතු නැත. චන්න, සාගර කතා කළේය. සාගරට කල්පනා කරන්නටදී චන්න උන්නේ කාමරය තුළට විය. සමහර වේදනාවලට තනිකම හොඳ ඔසුවකි. මචං, ඔබ මොනාද කරන්නේ? නිකම් මචං. වරෙන්කො මෙහෙට කම්මැලිනේ. චන්න පැමණ සාගර ළඟම තිබූ ගල් බංකුවේ වාඩි වූයේ. ඉතින් මචං, සාගර දුබ්බර ලෙස සිනාසුනේ. කොල්ලා හිතන්නට ඇත්තේ මොනවද හිතාගත හැක? නිකම් මචං. හරි සනීපයි නේද? ටිකක් රෑ වෙනකල් මෙතන ඉන්න ඕන. මං ප්ලේන්ටි දෙකක් අරන් එන්නද මචං? මරු, කිව්වොත් කෙනක් දෙයි. උඹ ඕන නම් මොනහරි බීපම්. එපා මචං, ප්ලේන්ටියක් හොඳයි. සාගර හිස වැනුවේ. දෙවතාවකදී ඔහුද මත්පැන් බී ඇත. මොනවද වෙන බව ඇත්තේ? එහෙත් මේ සුන්දර බව මේ උදකලා පාලෝ ඊට වඩා හොඳය. ඈත තරු එක දෙක වෙස්සිරී ඇත. සමහර තරු පෙන් නොපෙන්න තරම්ය. ආදරයත් එවන් තාරකාවක් වී සදාකල් ජීවිත අහස්සේ පෙනී නොපෙනී තිබෙනු ඇත. දවසගේ තරු දෝතරම ඉනු ඇත. එහෙත් මේ කැක්කුම වාවා ගත යුතුමය.